Assalamualaikum. Welcome to Fagi channel. ഹലോ ഫ്രണ്ട്സ്, ഇൻട്രോ മോളായിരുന്നു. ഇന്നൊരു റെസിപ്പി അല്ല, ഇതൊരു അൺബോക്സിങ്ങിൻ്റെ വീഡിയോ ആണ്. അൺബോക്സിങ് പുതിയ ഫ്രിഡ്ജാണ് ഞങ്ങൾ മേടിച്ചത്. സോ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. QRS പട്ടം തിരുവനന്തപുരത്തിൽ നിന്നാണ് വാങ്ങിച്ചത്. എസെൻഷ്യൽസ് ഫോർ ബെറ്റർ ലിവിങ്. സോ അവിടെ ഞങ്ങൾ ചെന്നു, ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രിഡ്ജ് സെലക്ട് ചെയ്തു. ഡബിൾ ഡോർ തന്നെ വേണമെന്ന് നിർബന്ധത്തിലാണ് ഡബിൾ ഡോർ വാങ്ങിച്ചത്. സോ അത് അവർ തന്നെയാണ് കൊണ്ടുവന്ന് ഞങ്ങൾക്ക് ഇൻസ്റ്റലേഷൻ ചെയ്ത് തന്നത്. 3rd ഫ്ലോറിലാണ് കൊണ്ടുവന്ന് തന്നത് കേട്ടോ. എനിവേ താങ്ക്സ് ഫോർ ദം. ഇനി പ്ലേസ് എവിടെയാണ് ഫ്രിഡ്ജ് പ്ലേസ് ചെയ്യാനുള്ളത്, അവിടെ കറക്റ്റായിട്ട് പ്ലേസ് ചെയ്തിട്ടുണ്ട്. സോ നമുക്കിപ്പോൾ അതിന് ഡീറ്റെയിൽസ് നോക്കാം. LG നല്ല ഷൈനി സിൽവറാണ് ഞാൻ എടുത്തിട്ടുള്ള കളർ. സോ ഇതെല്ലാം എംബഡഡ് ആയിട്ടിരിക്കുന്നത്. 10 years വാറണ്ടി. സ്മാർട്ട് ഇൻവെർട്ടർ കംപ്രസറാണ്. 1 year പ്രോഡക്റ്റിനും നമുക്ക് 9 yearsൻ്റെത് കംപ്രസറിനും 10 yearsൻ്റെത് കംപ്രസറിനാണ്. സോ ഇത് 3 star ആണ്. സോ പവർ സേവിങ് ഗൈഡൊക്കെ കൊടുത്തിട്ടുണ്ട്. 260 liters ആണ് ഇതിൻ്റെ ഗ്രോസ് വോള്യൂം എന്ന് പറയുന്നത്. ഇൻബിൽറ്റ് സ്റ്റെബിലൈസർ ആണേ. തുറന്നു നോക്കാം. സോ ഫസ്റ്റ് നമുക്ക് ഇതിൻ്റെ ഫ്രീസറിൽ ഡോറിൽ 2 കമ്പാർട്ട്മെൻറ്റ്സ്, അതായത് 2 ഷെൽഫ് വരുന്നുണ്ട്. സോ കുറച്ച് എക്സ്ട്രാ തിങ്സ് ഒക്കെ വെക്കാം. ഇത് സെറ്റായിട്ട് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. ഓൾറെഡി നല്ല വോള്യൂം ഉണ്ട്, നല്ല വോള്യൂംസ്, നല്ല സ്പേസ് ആയിട്ട് നല്ല സാധനങ്ങളൊക്കെ വെക്കാം. ഇതിൽ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഐസ് ക്യൂബ്സ് കളക്ട് ചെയ്യാനുള്ള ട്രേ അടിയിൽ വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം. ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ടേൺ ചെയ്താൽ മതി, ഐസ് ക്യൂബ്സ് ഇതിൽ കളക്ട് ചെയ്യാം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഫ്രീസർ തന്നെയാണ്. സോ നമുക്കിനി ഫ്രിഡ്ജ് തുറന്നു നോക്കാം. വരൂ. ഇത് ഡോർ ലോക്ക് ഒക്കെ ഉണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഇരിക്കുന്ന വീട്ടിൽ നമുക്ക് ഡോറൊക്കെ ലോക്ക് ചെയ്ത് വെക്കാം. സോ ഫസ്റ്റ് തന്നെ നമുക്ക് അതിൽ കൊടുത്തിട്ടുള്ളത് എഗ് ട്രേ ആണ്. സോ അതിൽ ഡിവൈഡ് ചെയ്ത് 2 ആയിട്ടുണ്ട്. സോ ഇത് ഐസ് ബീം ഡോർ കൂളിംഗ്, ഐസ് ബീം ഡോർ കൂളിംഗ് എന്നല്ല. സോ കൂളിംഗ് ഒക്കെ ഡോറിൽ നല്ല കൂളിംഗ് ആയിരിക്കും, അതിനാണ് ഈ സെറ്റപ്പ്. അടുത്ത് ഫാൻ. സോ ഇത് ടഫ് ആൻഡ് ഗ്ലാസ് ആണ് ഇപ്പോൾ കാണിക്കുന്നത്. നല്ല ഷെൽഫ്, നല്ല സ്പേസ് ഉണ്ട്. ടഫ് ആൻഡ് ഗ്ലാസ് ആകുമ്പോൾ ആൻറ്റി ബാക്ടീരിയലാണ്, പെട്ടെന്ന് പൊട്ടില്ല, ഒരു ഹൈറ്റിൽ നിന്ന് താഴെ വീഴുന്ന പൊട്ടില്ല എന്നാണ് അവിടെ ഉള്ളവർ പറഞ്ഞത്. സോ ഇത് വൈറ്റ് കളർ ലൈറ്റ് തന്നെയാണ് കേട്ടോ. സോ ഇതിൽ നമുക്ക് കൂളിംഗ് അഡ്ജസ്റ്റ് ചെയ്യാൻ ഫ്രിഡ്ജിലും ഫ്രീസറിലും രണ്ടും സെപ്പറേറ്റ് ആണ്. ഇത് നമുക്ക് അടുത്തത് ഇത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും, നമ്മുടെ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് വെക്കുന്ന ബോക്സാണ്. അതിൽ സ്ലൈഡ്സ് ഉണ്ട്. ബോക്സ് നല്ല വലുതാണ് കേട്ടോ, നല്ല സ്പേസ് ഉണ്ട്. നേരത്തെ ഇരുന്നതിനും കാട്ടി നല്ല സ്പേസ് ഉള്ള ഒരു ബോക്സാണ്. സോ നിറയെ തിങ്സും വെജിറ്റബിൾസും ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് സ്റ്റോർ ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒരു ഫ്രിഡ്ജിൽ 1 second അല്ലെങ്കിൽ കൂടുതൽ തുറന്ന് വെച്ചിരുന്ന ഒരു ബീപ്പ് സൗണ്ടും വരുന്നുണ്ട്. സോ കുട്ടികളിരിക്കുന്ന വീട്ടിൽ അത് വളരെ നല്ലതാണ് കേട്ടോ. സോ ഇതിൽ സ്പെഷ്യാലിറ്റിയാണ് ഇത് സ്മാർട്ട് ഡയഗ്നൈസ്. ഈ ഫ്രിഡ്ജിന് എന്തെങ്കിലും കുഴപ്പമാണെങ്കിൽ നമുക്കിതിൽ സ്മാർട്ട് ഫോൺ വെച്ചിട്ട് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. നമുക്കിതിൽ ആദ്യം നമ്മളുടെ സ്മാർട്ട് ഫോൺ ഇതിൽ തിരിച്ച് പിടിച്ചിട്ട് മൗത്ത് പീസാണ് അതിൽ വെക്കേണ്ടത്. ഒരു 3 seconds ഹോൾഡ് ചെയ്യുമ്പോൾ നമ്മളെ ഫോണിൽ സെറ്റിങ്സ് വരും. അതിനുശേഷം നമ്മളത് സെറ്റിങ്സ് ചെയ്ത് കൊടുക്കണം. സ്മാർട്ട് ഡയഗ്നൈസ് എന്ന് പറഞ്ഞ് സെറ്റിങ്സ് ചെയ്ത് കൊടുക്കണം. ഇത് കൂടുതൽ ഡീറ്റെയിൽസ് നമ്മുടെ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്താലും മതി, അറിയാൻ പറ്റും. ഇത് ഞാൻ നോക്കിയിട്ടാണ് പറഞ്ഞത്. സോ ഇപ്പോൾ നമുക്കൊരു 30,000 അറൗണ്ട് ഒരു ഫ്രിഡ്ജ് മേടിക്കണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ബെസ്റ്റ് ചോയ്സ് ആയിരിക്കും. വളരെ നല്ല റേറ്റിംഗ് ഉള്ള ഫ്രിഡ്ജാണ്. ഈ 2020 ഞാനത് എനിക്ക് ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ള ഫ്രിഡ്ജാണ്. സോ ഞാനിത് മേടിച്ചതാണ്. സോ ഇതിൻ്റെ 1 സൈഡാണ് ഷൈനിങ് സ്റ്റീൽ, അതായത് ഫ്രണ്ട് സൈഡ്. ഇത് സൈഡ് ഇതുപോലെ ലെതർ ടൈപ്പാണ് കേട്ടോ. സോ നല്ലതുപോലെ തുടച്ചൊക്കെ എടുക്കാം നമുക്ക്. ബാക്ക് സൈഡ് ഇസ് ക്ലോസ്ഡ്. സോ പുതിയ ഫ്രിഡ്ജ് വാങ്ങിക്കണം എന്ന് തോന്നുന്നവർക്ക് ഇതൊരു സ്മാർട്ട് ചോയ്സ് ആയിരിക്കും കേട്ടോ. സോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പോയി എടുക്കുക. സോ ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നു. ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. താങ്ക്സ് ഫോർ വാച്ചിങ്.